മീനിട്ട ചേമ്പ് കറി നിങ്ങളെങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ചേമ്പും കിഴങ്ങും ചക്കയും പച്ചക്കായൊക്കെ ഇങ്ങനെ ആക്കാം. ഇത് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ചേമ്പ്, അതിൽ കുറച്ച് വെള്ളവും മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്തൊന്ന് വേവിക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാ മീനുള്ള, അയലയോ മത്തിയോ, ഇത് രണ്ടാം നന്നാവാം. അപ്പോൾ അയലയും ഇതിലേക്ക് ചേർത്ത് അയല കഷ്ണത്ത് ചേർത്ത് ചേമ്പ് വേവായാലൊന്ന് ഉടഞ്ഞു കിട്ടും. എന്നിട്ട് ആ വെള്ളം ഒന്ന് വാർത്തിക്കളയാം. വറുത്തിക്കളഞ്ഞ് കുറച്ച് വെള്ളം ബാക്കി വെക്കണേ. എന്നിട്ട് മീൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മുള്ളു കളഞ്ഞിട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ച ശേഷം കുറച്ച് തേങ്ങ എടുത്തിട്ട് ചേമ്പൊന്ന് ഉടക്കണേ. ഉടച്ച ശേഷം കുറച്ച് തേങ്ങ ചിരവിതെടുത്ത് അതിൽ മുളക് പൊടി, മഞ്ഞൾ പൊടി, അഞ്ചാറ് വെള്ളുള്ളി അല്ലി, വലിയ ജീരകം ഇതെല്ലാം ചേർത്ത് അരക്കുക. ചേമ്പിൽ വെള്ളം നമ്മൾ വാർത്തിയല്ലോ, അപ്പോൾ ഇതിൽ മുളക് പൊടി ഇടണം. എന്നിട്ട് അരച്ച് കൂട്ട് ചേമ്പിലേക്ക് ചേർത്തിട്ട് നന്നായി ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാം. വേവിച്ച ശേഷം കഴിച്ചു നോക്കി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചൂടോടുള്ള ചോറിന് ചേമ്പ് കറിയും നെത്തോലി മുളകിട്ടതും നെത്തോലി പൊരിച്ചതും തേങ്ങാ ചമ്മന്തിയായിരുന്നു എൻ്റെ സ്പെഷ്യൽ. മുളകിട്ട കറി ചേമ്പിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.